ഇന്ന് വായിൽ കപ്പലൊടിക്കുന്ന ഒരു അടിപൊളി ഐറ്റം ആയില്ല. അതിനായിട്ട് കുറച്ച് പച്ചമാങ്ങ. ഇത് കളർ വ്യത്യാസം ഉണ്ടെങ്കിലും പുളി നല്ലപോലെയുള്ള മാങ്ങയാട്ടോ. അതിലേക്ക് പീസ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർക്കാം. അതുപോലെ ഞാൻ ചേർത്തേക്കുന്ന കാശ്മീരി ചില്ലി പൗഡറാണ്. ലേശം ഉലുവാപ്പൊടിയുടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇതിലേക്ക് പിന്നെ ചേർത്തത് നല്ല കായപ്പൊടിയാണ്. അതുകൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും. ഇനി ഇതിലേക്ക് ചേർത്തത് നല്ല പച്ച വെളിച്ചെണ്ണയാണ്. ഇനി ഇതൊന്ന് അടച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ സിനിമ ഡയലോഗ് പോലെ ചുറ്റുമുള്ള ഒന്നും പിന്നെ നമ്മൾ കാണൂല കേട്ടോ. അപ്പോൾ കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവർക്കും മാങ്ങയുടെ സീസൺ അല്ലേ, ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വായിൽ കപ്പലോടിയവരൊക്കെ വേഗം വന്ന് കമന്റ് ഇടാനും മറക്കണ്ട. വീണ്ടും അടിപൊളി ഐറ്റമായിട്ട് വീണ്ടും കാണാം.